ഹായ് ഫ്രണ്ട്സ്, നമ്മൾ നോക്കാൻ പോകുന്നത് ടിൽ ദ എൻഡ് ഓഫ് ദ മൂൺ എന്ന് പറയുന്ന സീരീസിൻ്റെ 30-ാമത്തെ എപ്പിസോഡാണ്. എപ്പിസോഡിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എപ്പിസോഡിൻ്റെ തുടക്കത്തിൽ സ്വർഗ്ഗമാണ് കാണിക്കുന്നത്. അവിടെ കുറേ ഡിയമൻസ് വന്നിട്ട് ആക്രമിക്കുകയാണ്. ഒരു ഗാർഡ് മാത്രം അവരോടെല്ലാം ഒറ്റയ്ക്ക് പോരാടുന്നതായി കാണാം. ഇദ്ദേഹത്തെ നമ്മൾ ഫസ്റ്റ് എപ്പിസോഡിൽ കണ്ടിട്ടുണ്ട്. ഹീറോയിൻ്റെ രാജ്യത്തിലും ഇദ്ദേഹത്തിൻ്റെ രാജ്യത്തിലും എല്ലാം ഈ ഡിയമൻസ് ആക്രമിക്കുകയാണ്. ഹീറോയിൻ്റെ അച്ഛനും ഈ ഡീമൺസിനെതിരെ ആക്രമിക്കുന്നതായി കാണാം. അതേസമയം പാതാളത്തിൽ ഡീമൺ കിങ്ങിൻ്റെ രണ്ട് അസിസ്റ്റൻസിനെ കാണിക്കുകയാണ്. അതിൽ ആ ലേഡി അസിസ്റ്റൻ്റ് അവിടെയുള്ള ഡീമൺസിനോട് പറയുകയാണ്, കണ്ടില്ലേ സ്വർഗത്തിലുള്ളവർ നമ്മളെ എത്ര പെട്ടെന്നാണ് തോൽപ്പിക്കുന്നതെന്ന്. ഇതിനൊക്കെ ഒരവസാനം പറയണമെങ്കിൽ നമ്മുടെ ഡീമൺ കിങ് തിരിച്ചു വരണമെന്ന് പറയുകയാണ്. 500 വർഷങ്ങളായി അദ്ദേഹത്തെ തേടിയിട്ടും നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല. എന്നാൽ അദ്ദേഹത്തിൻ്റെ ആയുധങ്ങൾ നമ്മളെ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് എത്തിക്കും. അതിന് സ്വർഗത്തിൽ ചെന്ന് അദ്ദേഹത്തിൻ്റെ ആയുധം എവിടെയാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതെന്ന് കണ്ടുപിടിക്കണമെന്ന് പറയുകയാണ്. എന്നിട്ട് അവിടെയുള്ള ഡീമൺസിനോടല്ല, നിങ്ങൾ സ്വർഗത്തിലുള്ളവരെ ആക്രമിക്കും, ഞങ്ങൾ പോയി അത് കണ്ടെത്താൻ ശ്രമിക്കാമെന്ന് പറയുകയാണ്. അടുത്ത സീൻ കാണിക്കുന്നത് ഹീറോയിൻ്റെ അച്ഛൻ വിളിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ സ്റ്റുഡൻസ് എല്ലാം അങ്ങോട്ട് വരുന്നതാണ്. ആ കൂട്ടത്തിൽ നമ്മുടെ പ്രിൻസുമുണ്ട്. പ്രിൻസ് ഇവിടെ ജീവനോടുണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്ത സീനിൽ കാണിക്കുന്നത് ഹീറോയിനെയാണ്. ഹീറോയിന് ഈ നടന്ന കാര്യങ്ങളെല്ലാം ഓർമ്മ വരികയാണ്. അവളുടെ അച്ഛൻ ഡീമൺ കിങ്ങിനെ കൊല്ലാൻ അയച്ചതും ഡീമൺ കിങ്ങുമായിട്ട് യുദ്ധം നടന്നതും അവനെ കൊല്ലാൻ ശ്രമിച്ചതും എല്ലാ കാര്യവും അവൾക്ക് ഓർമ്മ വരികയാണ്. ഹീറോയിന് എല്ലാം ഓർമ്മ വന്നതുകൊണ്ട് തന്നെ അവൾ ആ വെള്ളത്തിൽ നിന്ന് പുറത്തേക്ക് വരികയാണ്. സ്വർഗമെല്ലാം പുതിയതായിട്ട് അവൾക്ക് തോന്നുകയാണ്. അതേസമയം അവളുടെ അച്ഛൻ അവിടെ ഇരിപ്പുണ്ട്. അവൾ ഓടിച്ചെന്ന് അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുകയാണ്. ഹീറോയിൻ അവളുടെ അച്ഛനോട് പറയുകയാണ്, ഞാൻ താങ്കൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തു എന്ന്. അപ്പോൾ അദ്ദേഹം, നീ ചെയ്തു, നിന്റെ പണിഷ്മെൻറ്റ് കഴിഞ്ഞു എന്ന് പറയുകയാണ്. ഹീറോയിന് പണിഷ്മെൻറ്റോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവളുടെ അച്ഛൻ പറയുകയാണ്, നിനക്ക് ശക്തി കിട്ടണമെങ്കിൽ 10 വർഷം നീ വെള്ളത്തിനെ തപസ് ചെയ്യണമെന്ന് പറയുകയാണ്. അപ്പോൾ ഹീറോയിനും അപ്പോഴാണ് ആലോചിക്കുന്നത്, 500 വർഷങ്ങൾക്ക് പുറകിൽ പോയി അവൾ സമയം മാറ്റിയത് അവൾ ഇപ്പോഴാണ് ഓർക്കുന്നത്. ഇവർക്കൊന്നും ഡീമൺ കിങ്ങിനെ കുറിച്ച് അറിയില്ല, ഡീമൺ കിങ് ഇവിടെ വന്ന് ആക്രമിച്ചിട്ടുമില്ലെന്ന് അവൾ ഓർക്കുകയാണ്. ഇവർക്കറിയാത്തത് കൊണ്ട് തന്നെ ഇവരിനി അറിയണ്ടെന്ന് അവളിങ്ങനെ കരുതുകയാണ്. അതേസമയം പ്രിൻസ് വന്നിട്ട് അവളോട് നിനക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവളും കുഴപ്പമില്ലെന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ്. വേറൊരാളോട് പെരുമാറുന്നതുപോലെ അവൻ്റെ അടുത്ത് അവൾ പെരുമാറിയതുകൊണ്ട് തന്നെ അവന് ചെറിയൊരു വിഷമമൊക്കെ ആവുന്നുണ്ട്. അതിനുശേഷം അടുത്ത സീനിൽ കാണിക്കുന്നത് ഹീറോയിൻ്റെ അച്ഛനും ഹീറോയിൻ്റെ അച്ഛൻ്റെ കൂട്ടുകാരനും കൂടെ നിന്ന് സംസാരിക്കുന്നതാണ്. ഹീറോയിൻ്റെ ശക്തി വളരെയധികം കുറഞ്ഞിരിക്കുന്നു, എന്താണെന്ന് അറിയില്ല. നീ അവളെ കണ്ട് ഒന്ന് സംസാരിക്കണമെന്ന് അദ്ദേഹത്തിനോട് പറയുകയാണ്. അദ്ദേഹവും ഞാനത് സംസാരിച്ചോളാമെന്ന് പറയുകയാണ്. അപ്പോൾ ഡീമൺ കിങ്ങിൻ്റെ രണ്ട് അസിസ്റ്റൻസ് ഇപ്പോൾ കാണാറേയില്ല. അവരെന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുള്ളത് പറയുകയാണ്. ഇതെൻ്റെ സഹോദരൻ അയച്ച ഒരു ലെറ്ററാണ്, ഇതിൽ എന്താണെന്ന് നീ വായിച്ചു നോക്കാൻ വേണ്ടി പറഞ്ഞ് ഒരു ലെറ്റർ അദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അദ്ദേഹം മറ്റൊരു കാര്യം കൂടെ പറഞ്ഞു, ഒരു ഗാർഡ് എൻ്റെ അടുത്ത് വന്നിട്ട് ആത്മാവിൻ്റെ നദിയിൽ ഒരാൾ കിടപ്പുണ്ടെന്ന് പറഞ്ഞു. ഞാനത് അന്വേഷിച്ചു അവിടെ ചെന്നപ്പോൾ ശരിക്കും ഒരാൾ അവിടെ കിടക്കുകയാണ്. ഞാൻ അദ്ദേഹത്തെ എടുത്തുകൊണ്ട് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ലെന്ന് പറയുകയാണ്. അദ്ദേഹം രക്ഷിച്ചത് മറ്റാരെയുമല്ല, നമ്മുടെ ഹീറോയാണ്. ഹീറോ കണ്ണു തുറക്കുകയാണ്. ഹീറോ കണ്ണു തുറക്കുമ്പോൾ വെള്ളത്തിൽ മുങ്ങിക്കിടന്ന എന്നെ ആരാണ് രക്ഷിച്ചതെന്നൊക്കെ അവനിങ്ങനെ ആലോചിക്കുകയാണ്. അതേസമയം ആദ്യത്തെ യുദ്ധം നടന്നപ്പോൾ ഡീമൺ കിങ്ങിൻ്റെ ഒരു ആയുധത്തിൻ്റെ ഒരു പകുതി വെള്ളത്തിൽ വീണിരുന്നു. അത് ഹീറോയെ കണ്ട ഉടനെ അവൻ്റെ ശരീരത്തിലേക്ക് കയറി അവന് ശക്തി നൽകുകയാണ്. ആ വേദന സഹിക്കാനാവാതെ അവൻ കരയുകയാണ്. അതേസമയം അവൻ എല്ലാ കാര്യങ്ങളും ഓർമ്മ വരികയാണ്. ഹീറോയിൻ്റെ കുടുംബക്കാരെ എല്ലാം കൊന്നതും അവൻ ആ ആയുധം ഉപയോഗിച്ചതും എല്ലാ കാര്യങ്ങളും അവൻ ഓർമ്മ വരികയാണ്. ഹീറോയ്ക്ക് അതൊക്കെ ഓർത്ത് വളരെയധികം വേദനയെടുക്കുകയാണ്. അതേസമയം അവിടെ ഉണ്ടായിരുന്ന ഒരാൾ വന്നിട്ട് പറയുകയാണ്, നീ എണ്ണിട്ടോ, എണ്ണിട്ടാൽ ഞങ്ങളെ ആരെങ്കിലും വിളിക്കേണ്ടതല്ലേ എന്ന് ചോദിക്കുകയാണ്. അദ്ദേഹം പറയുകയാണ്, എൻ്റെ മാസ്റ്ററാണ് നിന്നെ രക്ഷിച്ചുകൊണ്ട് വന്നതെന്ന്. ഹീറോ അവിടെ എല്ലാം ചുറ്റി കാണുകയാണ്. ആ സ്ഥലം ഏതാണെന്ന് നോക്കിയാൽ സ്വപ്നലോകത്ത് വെച്ച് ഹീറോ സംരക്ഷിച്ചിരുന്ന ഒരു സ്ഥലമാണ്. അതിപ്പോൾ ഇങ്ങനെയായി. അതേസമയം ഹീറോയിൻ്റെ അങ്കിൾ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ചോദിക്കുകയാണ്, രക്ഷിച്ചാൽ ഒരു നന്ദിയെങ്കിലും പറഞ്ഞുകൂടെയെന്ന്. അപ്പോൾ ഹീറോ മനസ്സിലാലോചിക്കുകയാണ്, ഇവനെയല്ലേ ഞാൻ ഡീമൺ കിങ് ആയിരുന്നു അപ്പോൾ കൊന്നതെന്ന്. ഹീറോയും നന്ദി പറയുകയാണ്. ഹീറോ അവിടെ നിന്ന് പോവുകയാണെന്ന് പറയുകയാണ്. അപ്പോൾ അദ്ദേഹം ചെറുതായിട്ട് ഹീറോയെ ഒന്ന് ആക്രമിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, നീ പിന്നെയും ആ ആത്മാക്കളുടെ നദിയിൽ ചെന്ന് നിൻ്റെ പ്രിയപ്പെട്ടവളെ അന്വേഷിക്കാൻ വേണ്ടി പോവുകയാണ്. അത് 500 വർഷത്തിൽ ഒരിക്കലേ തുറക്കൂ. ഇനിയും 500 വർഷങ്ങൾ കാത്തിരിക്കണമെന്ന് പറയുകയാണ്. നിന്നെ ഞാൻ ഇവിടേക്ക് കൊണ്ടുവന്നത് വെറുതെയല്ല, നിന്റെ കഴിവ് എനിക്ക് ഉപകാരപ്പെടുത്തണമെന്ന് അദ്ദേഹം പറയുകയാണ്. ഹീറോ അതിനുശേഷം അദ്ദേഹത്തിനോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്നോട് എന്ത് ചെയ്യാനാണ് പറയുന്നതെന്ന്. അപ്പോൾ അവന് നെഞ്ച് ചെറുതായിട്ട് വേദന എടുക്കുകയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പവർ ഉപയോഗിച്ച് അവനെ ഹീൽ ചെയ്യുകയാണ്. അതിനുശേഷം നിനക്ക് പോകണമെങ്കിൽ പൊക്കോളാൻ വേണ്ടി പറയുകയാണ്. അവനും അവിടെ നിന്ന് പോവുകയാണ്. അതേസമയം അവൻ്റെ അസിസ്റ്റൻറ്റിനോട് അദ്ദേഹം പറയുകയാണ്, അവൻ എവിടെയും പോകാൻ പോകുന്നില്ല, അവൻ തിരിച്ച് ഇവിടെ തന്നെ വരുമെന്ന്. ഹീറോ അവിടെ എല്ലാം ചുറ്റി കാണുകയാണ്. ഇതാണോ സ്വർഗം?
ഇവിടാണോ ഹീറോയിൻ താമസിച്ചിരുന്നതെന്ന് അവനിങ്ങനെ ആലോചിക്കാം. ഹീറോ അവിടെ എല്ലാം ചുറ്റിക്കാണുമ്പോൾ കുറച്ച് പേര് നിന്ന് പ്രാക്ടീസ് ചെയ്യുന്നത് കാണുകയാണ്. ഹീറോ അവിടേക്ക് ചെല്ലുമ്പോൾ അവിടെ വെച്ച് പ്രിൻസിനെ കാണുകയാണ്. അപ്പോൾ പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നിട്ട് ഹീറോ, പ്രിൻസ് നിങ്ങളെന്താണ് ഇവിടെയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പ്രിൻസിൻ്റെ ഒറിജിനൽ നെയിം കൊങ് എന്നാണ്. കൊങ് അദ്ദേഹത്തിനോട് പറയുകയാണ്, ഞാൻ നിങ്ങളെ ആദ്യമായിട്ടാണ് കാണുന്നത്, നിങ്ങൾ മറ്റാരോ ആണെന്ന് കരുതിയാണ് എന്നോട് സംസാരിക്കുന്നത, ഞാൻ നിങ്ങളെ വേണം ഇവിടെ എല്ലാം ചുറ്റിക്കാണിക്കാമെന്ന് പറയും. ഹീറോ പ്രിൻസിനോട് പറയുകയാണ്, എനിക്ക് നേരത്തെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, അദ്ദേഹം നിങ്ങളുടെ അദ്ദേഹം മുഖച്ഛായയാണ്, നിങ്ങൾക്കും അദ്ദേഹത്തിനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ, നിങ്ങൾ ജനിച്ചത് എവിടെയാണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, എനിക്ക് ജനിച്ചത് എവിടെയാണെന്ന് എനിക്കറിയില്ല, എന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത് ഭൂഷുദേവനാണെന്ന് പറയുകയാണ്. ഹീറോയ്ക്ക് ആ പേര് കേട്ട് ഞെട്ടുകയാണ്, എന്നെയും ഇവിടേക്ക് കൊണ്ടുവന്നത് ഭൂഷുദേവനാണ്, എനിക്ക് അദ്ദേഹത്തെ ഒന്ന് കാണാൻ സാധിക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ പ്രിൻസ് ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയാണ്, ഇവിടെയാണ് ഭൂഷുദേവൻ്റെ ആത്മാവുള്ളത്, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹത്തിനോട് സംസാരിക്കും. അദ്ദേഹം ഭൂമിയിൽ വെച്ച് 90-ാമത്തെ വയസ്സിൽ മരിച്ചതാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ ഇവിടെ അടക്കിയിരിക്കുകയാണ്. അദ്ദേഹവുമായി ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കാൻ പറ്റുമെന്ന് പറയുകയാണ്. അപ്പോൾ ഒരു മന്ത്രം വെച്ചിട്ട് ആ ഭൂഷുദേവനെ അവിടേക്ക് കൊണ്ടുവരികയാണ്. ആ ഭൂഷുദേവൻ മറ്റാരുമല്ല, നമ്മുടെ ഡീമൺ ഹണ്ടർ. ഹീറോ അദ്ദേഹത്തിനെ കണ്ട് ഞെട്ടുകയാണ്, എൻ്റെ അടുത്ത് നിന്ന് എൻ്റെ ബ്ലഡൊക്കെ മേടിച്ചുകൊണ്ട് പോയത് ഇദ്ദേഹമാണല്ലോ എന്ന് അവനിങ്ങനെ ഓർക്കുകയാണ്. ഹീറോ പ്രിൻസിനോട് പറയുകയാണ്, എനിക്ക് ഇദ്ദേഹത്തിനോട് ഒറ്റയ്ക്കൊന്ന് സംസാരിക്കണം, താങ്കൾക്കൊന്ന് മാറി നിൽക്കാമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പ്രിൻസും അവിടെ നിന്ന് പോവുകയാണ്. അതിനുശേഷം ഹീറോ ഡീമൺ ഹണ്ടറിനോട് ചോദിക്കുകയാണ്, ഹീറോയിൻ എവിടെയാണെന്ന്. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഞാൻ അതിനുള്ള ഉത്തരം പറയണമെങ്കിൽ നീ നിൻ്റെ ശക്തി ഉപയോഗിച്ച് എന്നെ വിളിച്ചാലേ കഴിയൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഹീറോ ആലോചിക്കുകയാണ്, ഞാൻ എൻ്റെ ശക്തി ഉപയോഗിച്ച് ഇദ്ദേഹത്തെ വിളിക്കണമെങ്കിൽ ഞാൻ ഇവിടെ തന്നെ കഴിഞ്ഞേ പറ്റൂ, ഞാൻ ഇവിടെ താമസിച്ച് ആ മന്ത്രമൊക്കെ പഠിക്കണമെന്ന് അവൻ ആലോചിക്കുകയാണ്. അതിനുശേഷം ഹീറോ ആ മാസ്റ്ററിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ കാലയിൽ വീണിട്ട് പറയുകയാണ്, എന്നെ ഇവിടെ നിർത്തി അങ്ങയുടെ ശിഷ്യനാക്കണമെന്ന് പറയുകയാണ്. അപ്പോൾ അദ്ദേഹം ചോദിക്കുകയാണ്, ഞാൻ എപ്പോഴാണ് നിന്നെ എൻ്റെ ശിഷ്യനാക്കാമെന്ന് സമ്മതിച്ചത്, നിനക്ക് പോകണമെങ്കിൽ പോകാമെന്ന് പറയും, എന്നാലും നിനക്കൊരവസരം ഞാൻ നൽകാം, നീ ഇത്രയും എൻ്റെ കാലിലൊക്കെ വീണ് ചോദിച്ചതുകൊണ്ട് നിനക്കൊരവസരം നൽകാമെന്ന് പറയുകയാണ്. അതിനുശേഷം അദ്ദേഹം ഒരു വാള് കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. ആ വാള് കൊടുത്തതിന് ശേഷം പറയുകയാണ്, ഈ വാളിപ്പോൾ ഉറങ്ങുകയാണ്, ഇതിനെ ഉണർത്തണം, ഇതെൻ്റെ മാസ്റ്റർ അദ്ദേഹത്തിൻ്റെ കയ്യാൽ നിർമ്മിച്ച വാളാണെന്ന് പറയുകയാണ്. ഇതിന് ഉണർത്താൻ വേണ്ടി നിനക്ക് ഞാൻ ഒരു ടാസ്ക് തരാം, നീ അതിനുവേണ്ടി ഭൂമിയിലേക്ക് ചെല്ലാൻ വേണ്ടി പറയുകയാണ്. അതിനുശേഷം അടുത്ത സീനിൽ കാണിക്കുന്നത് ഹീറോയിനാണ്. ഹീറോയിൻ ഒരു സ്ഥലത്ത് നിന്ന് ഇങ്ങനെ ആലോചിക്കുക, എല്ലാവരും പറയുന്നത് ഞാൻ പണിഷ്മെൻറ്റിൽ നിന്ന് വന്നതാണ്, എനിക്ക് എല്ലാം ഒരു സ്വപ്നമായിട്ടാണ് തോന്നുന്നത്, ഇതൊക്കെ സത്യമാണോ എന്ന് അവളിങ്ങനെ ആലോചിക്കുകയാണ്. അതിനുശേഷം അവിടെ നിന്ന് പോകാൻ തുടങ്ങുമ്പോൾ അവളെ ആരും ഫോളോ ചെയ്തതുപോലെ നോക്കുകയാണ്. അവളത് ആരാണെന്ന് നോക്കിയാൽ ഒരു ചെറിയ പെൺകുട്ടിയാണ്. അപ്പോൾ അവളോട് ചോദിക്കുകയാണ്, നീ എന്തിനാണ് എന്നെ ഫോളോ ചെയ്യുന്നത്, എനിക്ക് നിങ്ങളെ കണ്ടപ്പോഴേ ഇഷ്ടമായി, ഞാൻ ഇവിടെ കുറേ നാളായിട്ടുണ്ട്, അതേസമയം നിങ്ങൾ പണിഷ്മെൻറ്റിലായിരുന്നു എന്ന് പറയും, അതുകൊണ്ടാണ് നമ്മൾ തമ്മിൽ കാണാൻ സാധിക്കാഞ്ഞത്, എന്നാൽ നിങ്ങളെ കണ്ട ഉടനെ എനിക്കെന്തോ നിങ്ങളുമായി ഒരു കണക്ഷൻ ഉള്ളതുപോലെ തോന്നുകയാണ്. അപ്പോൾ ഹീറോയിൻ അവളുടെ പേര് ചോദിക്കുകയാണ്, ഹൂയ എന്ന് പറയുകയാണ്. ഹൂയ എന്നൊരു പേരുണ്ടായിരുന്നു, അതൊരു ആൻറ്റി മാറ്റി ഹൂയ എന്നാക്കി തന്നതാണെന്ന് പറയുകയാണ്. അപ്പോഴാണ് ഹീറോയിൻ ഓർക്കുന്നത്, ഹീറോയിൻ പണ്ടൊരു കുട്ടിയെ രക്ഷിച്ചത് ഓർമ്മയില്ലേ, അത് ഈ കുട്ടിയാണ്, ആ കുട്ടിക്ക് പേര് മാറ്റിക്കൊടുത്തത് ഹീറോയിൻ തന്നെയാണ്. അപ്പോൾ ഹീറോയിൻ ആ പെൺകുട്ടിയോട് ചോദിക്കുകയാണ്, നിന്നെ അന്ന് രക്ഷിച്ച ആ ആൻറ്റിയുടെ മുഖം നിനക്ക് ഓർമ്മയില്ലെന്ന്, അപ്പോൾ അത് നിങ്ങളല്ലേ എന്ന് ചോദിച്ച് ഹീറോയിനെ കെട്ടിപ്പിടിക്കുകയാണ്. അടുത്ത സീൻ കാണിക്കുന്നത് ഹീറോ ഭൂമിയിലേക്ക് എത്തുകയാണ്, അതേസമയം ഒരു മുത്തശ്ശിയെ കാണിക്കുകയാണ്. ആ മുത്തശ്ശിക്ക് ഒരു മകനുണ്ട്, ആ മകനെ അന്വേഷിച്ചാണ് ആ മുത്തശ്ശി നടക്കുന്നത്. എന്നാൽ ആ മകൻ മരിച്ചു പോയിരിക്കുന്നു, ഇനി ഈ മുത്തശ്ശി 7 ദിവസം കൂടെ ജീവനോടെ ഉള്ളൂ. ഹീറോയ്ക്ക് കൊടുത്തേക്കിരിക്കുന്ന ടാസ്ക്, ഈ മുത്തശ്ശി മരിക്കുന്നതിന് മുന്നേ ആ മുത്തശ്ശിക്ക് സന്തോഷം വരുന്ന കാര്യങ്ങൾ ചെയ്യണം. അതേസമയം ഹീറോയിൻ ഭൂമിയിലേക്ക് വരികയാണ്. ഭൂമിയിൽ എവിടെയാണെന്ന് നോക്കിയാൽ ഹീറോയും ഹീറോയിനും താമസിച്ചിരുന്ന അതേ രാജ്യത്തിൽ തന്നെ. എന്നിട്ട് ഹീറോയിൻ ചെന്നിട്ട് ആ കഥ പറയുന്ന ആൾക്ക് പൈസ കൊടുത്തിട്ട് ഹീറോയുടെ കഥ പറയാൻ വേണ്ടി പറയുകയാണ്. അപ്പോൾ അയാളും കഥ പറയാൻ വേണ്ടി തുടങ്ങുകയാണ്. ഇവിടെ ഒരു രാജാവ് ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഭാര്യയെ വളരെയധികം ഇഷ്ടമായിരുന്നു. അത് ഭാര്യ മരിച്ചതിന് ശേഷം അദ്ദേഹവും കൊട്ടാരം മുഴുവൻ കത്തിച്ചിട്ട് ഇവിടെ നിന്ന് അപ്രത്യക്ഷമായി പോയി എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് ഹീറോയിന് വളരെയധികം വിഷമമാകുകയാണ്. ഹീറോയുടെ കാര്യം ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം അടുത്ത സീനിൽ കാണിക്കുന്നത് ഹീറോയാണ്. ഹീറോ ഇപ്പോൾ ആ മുത്തശ്ശിയുടെ വീട്ടിലാണ്, ആ മുത്തശ്ശിയുടെ മകനായിട്ട് അഭിനയിക്കുകയാണ്. അപ്പോൾ ആ മുത്തശ്ശി വന്നിട്ട് പറയുകയാണ്, നീ പുറത്ത് ചെന്ന് നോക്ക്, നമ്മളൊരു പ്ലം ട്രീ വെച്ചിരുന്നു, അത് കായ്ച്ചുവെന്ന് നോക്കാൻ വേണ്ടി പറയുകയാണ്. ഹീറോ ചെന്നത് നോക്കുമ്പോൾ അത് ആകെ വാടിക്കരിഞ്ഞിരിക്കുകയാണ്. ഇനി അത് കായ്ക്കില്ലെന്ന് ഹീറോയ്ക്ക് മനസ്സിലാകുകയാണ്. അപ്പോൾ ഹീറോ അവൻ്റെ ശക്തി ഉപയോഗിച്ച് അത് കായ്ക്കാൻ വേണ്ടി അവൻ്റെ ശക്തി ഉപയോഗിക്കുകയാണ്. എന്നാൽ അവൻ്റെ ശക്തി വേസ്റ്റ് ആവുന്നതല്ലാതെ അത് കായ്ക്കുന്നതായിട്ട് കാണുന്നില്ല. ഹീറോയ്ക്കും വളരെയധികം വിഷമമാകുകയാണ്. കാരണം ഇനി ഒരു ദിവസം കൂടെ മാത്രമേ ആ മുത്തശ്ശി ജീവനോടെ ഇരിക്കൂ. അതേസമയം ആ മുത്തശ്ശി ഹീറോയെ അടുത്ത് വിളിച്ചിരുത്തിട്ട് പറയുകയാണ്, ഇവിടെ മനുഷ്യരെന്തിനാണ് ജീവിക്കണമെന്ന് കരുതുന്നതെന്ന് അറിയാമോ, അവർക്കിഷ്ടമുള്ളവരെ കാണുവാനും അവരുടെ കൂടെ കഴിയാനുമാണ്.
ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ മകനെ ആരോർക്കുമെന്നൊക്കെ അവർ ചോദിക്കുകയാണ്. അപ്പോൾ ഹീറോ പറയുകയാണ്, ഞാനാണ് നിങ്ങളുടെ മകൻ എന്ന് പറയുകയാണ്. അപ്പോൾ ഒരു അമ്മയ്ക്ക് ഒരു മകനെ കണ്ടാൽ തിരിച്ചറിയാൻ സാധിക്കില്ലേ? നീ എൻ്റെ മകനല്ലെന്ന് എനിക്ക് ആദ്യമേ മനസ്സിലായി. എന്നാൽ നീ നല്ലൊരു മനുഷ്യനാണ്, എൻ്റെ മകനായിട്ട് എന്നെ നന്നായിട്ട് നോക്കിയെന്ന് പറയുകയാണ്. ഇതുപോലെ നിനക്കും ആരെയും ഇഷ്ടമുണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ഹീറോ പറയുകയാണ്, എനിക്കായിട്ട് ആരുമില്ല, എന്നെ നന്നായിട്ട് നോക്കിയിരുന്നത് എൻ്റെ ഭാര്യയാണ്. എന്നാൽ അവളും എന്നെ വിട്ടുപോയി, എനിക്കവളെ കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ലെന്ന് പറയുകയാണ്. അപ്പോൾ ആ മുത്തശ്ശി ചോദിക്കുകയാണ്, നിനക്ക് ഡീമൺ പവേഴ്സ് കിട്ടിയാൽ നീ അവളെ കണ്ടുപിടിക്കാൻ ശ്രമിക്കുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഹീറോ പറയുകയാണ്, എൻ്റെ ഉള്ളിൽ ഡീമൺ ശക്തിയുണ്ട്, എന്നാൽ അതുപയോഗിച്ച് ഞാൻ ഹീറോയിനെ കണ്ടുപിടിച്ചാൽ അവൾക്കത് ഇഷ്ടമാവില്ലെന്ന് അവൻ പറയുകയാണ്. ആ മുത്തശ്ശിയും അവനെ അനുഗ്രഹിക്കുകയാണ്, നീ മനസ്സിൽ വിചാരിക്കുന്നത് പോലെയെല്ലാം നടക്കട്ടെ എന്ന്. ഹീറോ ആ വാളുപയോഗിച്ച് ആ പ്ലം ട്രീയിൽ പൂ വരുത്തുകയാണ്. എന്നിട്ടത് മുത്തശ്ശിക്ക് കൊണ്ട് കൊടുക്കുകയാണ്. അതിൽ പൂ വന്നതുകൊണ്ട് തന്നെ ആ മുത്തശ്ശി സന്തോഷത്തോടെ അവിടെ വെച്ച് മരിക്കുകയാണ്. ഹീറോയും അടുത്ത ഒരു ജന്മത്തിൽ നിങ്ങൾക്ക് നല്ലൊരു ജീവിതം കിട്ടട്ടെ എന്ന് പറഞ്ഞ് ഹീറോയും അവിടെ നിന്ന് പോവുകയാണ്. ഹീറോയും ഹീറോയിൻ്റെ അങ്കിളിൻ്റെ അടുത്തേക്ക് എത്തുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഞാൻ ആ ടാസ്ക് പൂർത്തിയാക്കിയെന്ന്. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, നീ ആ ടാസ്ക് പൂർത്തിയാക്കിയത് കൊണ്ട് തന്നെ എൻ്റെ അടുത്ത് ശിഷ്യനായിട്ട് ചേരാൻ പോവുകയല്ലേ, നിനക്ക് പുതിയൊരു പേര് വെക്കണമെന്ന് പറയുകയാണ്. സൻ ജൂമി എന്ന് പറയുകയാണ്. അപ്പോൾ ഹീറോയിൻ ജൂമി എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം അതിപ്പോൾ ഒന്നും പറയാൻ സാധിക്കില്ലെന്ന് പറയുകയാണ്. ആ മാസ്റ്ററും ഹീറോയ്ക്ക് ആ വാള് അവൻ ഉണർത്തിയത് കൊണ്ട് തന്നെ അത് അവന് കൊടുക്കുകയാണ്. ഇത് നീ വെച്ചോളാൻ വേണ്ടി പറയുകയാണ്. അതിനുശേഷം അവൻ ഓരോ വിദ്യയൊക്കെ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി തുടങ്ങും. അദ്ദേഹം ഹീറോയും കൊണ്ട് ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. ആ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഹീറോയ്ക്കൊരു ശക്തി കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഹീറോയോട് പറയുകയാണ്, ഈ ശക്തി നിനക്കും ഉപയോഗിക്കണമെങ്കിൽ അത് നിൻ്റെ ഹൃദയം കൊണ്ട് കൺട്രോൾ ചെയ്യാൻ സാധിക്കുമെന്ന് പറയുകയാണ്. നീ അതിന് നിൻ്റെ ഹൃദയം കൺട്രോൾ ചെയ്യാൻ ട്രെയിനിങ് എടുക്കണമെന്ന് പറയുകയാണ്. ഹീറോയും അത് ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കും ഹീറോയിനെയാണ്. ഹീറോയിൻ അവളുടെ ശക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. എന്നാൽ ഹീറോയുടെ ഓർമ്മ ഉള്ളതുകൊണ്ട് തന്നെ അവൾക്ക് അവളുടെ ശക്തി പൂർണ്ണമായിട്ട് എടുക്കാൻ സാധിക്കുന്നത്, അവൾ വളരെയധികം വീക്കാകുകയാണ്. അതേസമയം അവൾ ആലോചിക്കുകയാണ്, അവളുടെ ഉള്ളിലുള്ള ആ ഡീമൺ ശക്തിയും ഹീറോയുടെ ഓർമ്മകളും കാരണമാണ് അവൾ വളരെയധികം വീക്കാകുന്നത്. അതുകൊണ്ട് തന്നെ ഹീറോയുടെ ഓർമ്മകൾ ഇനിയും അവൾക്ക് വരാതിരിക്കാൻ വേണ്ടി ശ്രമിക്കണമെന്ന്. അടുത്ത സീനിൽ കാണിക്കുന്നത് ഹീറോ അവിടെയുള്ള സ്റ്റുഡൻസിൻ്റെ കൂടെ ഇരിക്കുന്നതാണ്. അപ്പോൾ രണ്ട് സീനിയേഴ്സ് വന്നിട്ട് ഹീറോയെ പരിചയപ്പെടുകയാണ്. എന്നിട്ട് മറ്റൊരു സൂപ്പർ സീനിയർ ഉണ്ടെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അയാൾ വന്നിട്ട് ഹീറോയോട് പറയുകയാണ്, നീ എൻ്റെ കൂടെ യുദ്ധം ചെയ്യാൻ വേണ്ടി. അപ്പോൾ അവിടെയുള്ള ബാക്കി സീനിയേഴ്സ് അവനെ അവിടെ നിന്ന് വിളിച്ചുകൊണ്ട് പോവുകയാണ്. ഇപ്പോൾ വന്ന പയ്യൻ്റെ കൂടെ എന്തിനാണ് യുദ്ധം എന്നൊക്കെ പറഞ്ഞിട്ട് അവരവിടെ നിന്ന് പോവുകയാണ്. അതിനുശേഷം ഹീറോ അവൻ്റെ ശക്തിയൊക്കെ ഉപയോഗിച്ച് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി തുടങ്ങുകയാണ്. ആ മാസ്റ്റർ കാണിച്ചു കൊടുത്തിരുന്ന ആ പവറും അവൻ കൈവരിച്ചിരിക്കുകയാണ്. അതിനുശേഷം അടുത്ത സീനിൽ കാണിക്കുന്നത് ഹീറോയിനും അവളുടെ അച്ഛനും കൂടെ അവളുടെ അങ്കിളിനെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. എന്നിട്ട് അവളുടെ അച്ഛൻ പറയുകയാണ്, ഇവൾ ഒരു മന്ത്രം പഠിക്കാൻ വേണ്ടി പോവുകയാണ് അവളുടെ ശക്തി കൂട്ടാൻ വേണ്ടി. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ആ മന്ത്രം പ്രണയത്തിൽ തോറ്റവരാണ് പ്രയോഗിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ഹീറോയിനും ജിന്നിൻ്റെ കാര്യം ഇങ്ങനെ ആലോചിക്കുകയാണ്. എന്നിട്ട് അതൊന്നും കുഴപ്പമില്ല, ഞാനത് ശ്രദ്ധിച്ചോളാമെന്ന് പറഞ്ഞ് ഹീറോയിൻ അവിടെ നിന്ന് പോവുകയാണ്. ഹീറോയിൻ അവിടെ നിന്ന് പോകുമ്പോൾ പ്രിൻസ് അവളുടെ മുന്നിലേക്ക് വരികയാണ്. എന്നിട്ട് അവളോട് ചോദിക്കുകയാണ്, നീ എന്തിനാണ് എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്, മറ്റൊരാളോട് പെരുമാറുന്നത് എന്തിനാണെന്ന് ചോദിക്കുകയാണ്. എനിക്ക് നിന്നെ ചെറുപ്പത്തിൽ മുതലേ ഇഷ്ടമാണ്, അതിനിപ്പോഴും ഒരു കുറവും വന്നിട്ടില്ലെന്ന് പറയുകയാണ്. അപ്പോൾ ഹീറോയിൻ പറയുകയാണ്, ഞാൻ പ്രാക്ടീസ് ചെയ്ത് എൻ്റെ ശക്തി കൂട്ടാൻ വേണ്ടി പോവുകയാണ്, മറ്റൊന്നും എന്നിൽ നിന്ന് പ്രതീക്ഷിക്കരുതെന്ന് പറയുകയാണ്. അപ്പോൾ പ്രിൻസ് പറയുകയാണ്, ഞാൻ നിനക്ക് വേണ്ടി കാത്തിരുന്നോളാമെന്ന്, എങ്കിൽ അങ്ങനെ തന്നെ ചെയ്തോളൂ, എന്നെ ശല്യം ചെയ്തതെന്ന് അവൾ പറയുക. പ്രിൻസ് വല്ലാതാകുന്നതും കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡോട് അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ഇവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയ്ക്ക് എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തറിയിക്കാൻ മറക്കരുത്. ബൈ ഫ്രണ്ട്സ്.